വിശദമായി കൊല്ലം തടിക്കാട് കാഞ്ഞിരത്തറയിൽ നിന്നും കാണാതായ 2 വയസ്സുള്ള കുട്ടിയെ കണ്ടെത്തി. 13 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ വീടിന് 1.5 കിലോമീറ്റർ ദൂരെയുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. തടിക്കാട് കൊടിഞ്ഞിമൂല സ്വദേശികളുടെ മകനായ 2 വയസ്സുകാരനെ ഇന്നലെ വൈകിട്ട് മുതലാണ് കാണാതായത്. അമ്മയും മൂത്ത മകളും അടുത്ത വീട്ടിലേക്ക് പോയപ്പോൾ കുട്ടി കാർ പോർച്ചിൽ കളിക്കുകയായിരുന്നു. കുട്ടിയുടെ അച്ഛന്റെ അമ്മ ആ സമയം വീട്ടിലുണ്ടായിരുന്നു. ഇതോടെ പോലീസും നാട്ടുകാരും തിരച്ചിൽ തുടങ്ങി. രാത്രി വൈകിയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. അതിശക്തമായ മഴയും ഉണ്ടായിരുന്നു. രാവിലെ വീണ്ടും നടത്തിയ തിരച്ചിലിൽ വീടിന് 1 കിലോമീറ്റർ ദൂരെയുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് കുട്ടിയെ ആദ്യം കണ്ടത്. നിർത്താതെ കരയുകയായിരുന്നു കുഞ്ഞ്. ഞാൻ നോക്കിയപ്പോൾ കുട്ടി ഇങ്ങനെ മരത്തിൻ്റെ ഇങ്ങനെ ഭാഗത്ത് നിൽക്കുകയായിരുന്നു. അല്ലാതെ ഇരിക്കുകയെന്നല്ലായിരുന്നു, നിൽക്കുകയായിരുന്നു. നിന്നതുകൊണ്ടാണ് കണ്ടതും, അല്ലെങ്കിൽ കാണത്തുമില്ലായിരുന്നു. നമുക്ക് ഈ ഭാഗത്ത് ഞാൻ മേലത്തെ വരിയില്ല നിന്നത്, ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും പിന്നെ നിന്നതുകൊണ്ടാണ് കണ്ടതും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പുനലൂർ താലൂക്ക് ആശുപത്രി അധികൃതർ അറിയിച്ചു. കുട്ടിക്കായി തിരച്ചിൽ നടത്തിയവർക്ക് കുടുംബം നന്ദി പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ കണ്ടു തന്നല്ലേ ഈ നാട്ടുകാർക്കെല്ലാം വളരെ സന്തോഷം. ഞാൻ അറിയിക്കുന്ന എൻ്റെ കുഞ്ഞിനെ നല്ല ഞങ്ങൾക്ക് എടുത്തു തന്ന കുഞ്ഞിന് ഞങ്ങൾക്ക് നല്ല സന്തോഷം. അതേസമയം വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് എങ്ങനെ അപ്രത്യക്ഷമായി? ശക്തമായ മഴയുണ്ടായിരുന്നിട്ടും കുട്ടി മഴ നനഞ്ഞതിന്റെയോ കാട്ടിൽ അലഞ്ഞു നടന്ന ലക്ഷണമോ ഉണ്ടായിരുന്നില്ല. ഇതിൽ ദുരൂഹതയുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സംഭവത്തിൽ അഞ്ചൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തും. ന്യൂസ് 18 അഞ്ചൽ. അട്ടപ്പാടി ഷോളയൂരിലെ വെച്ചപ്പതിയിൽ വീട്ടിലെ അടുക്കളയിലെത്തിയത് കാട്ടാനയാണ്. വെച്ചപ്പതിയിലെ ശ്രീനാഥിന്റെ കൃഷിസ്ഥലത്തെ വീട്ടിലായിരുന്നു അർദ്ധരാത്രി കാട്ടാനയെത്തിയത്. അരമണിക്കൂറോളം നിലയുറപ്പിച്ച ആന പാത്രങ്ങളെല്ലാം നശിപ്പിച്ചു. ഷോളയൂർ വനംവകുപ്പ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ സതീഷും ദ്രുതകർമ്മ സേനാംഗങ്ങളും ചേർന്നാണ് ആനയെ തിരിച്ചു കാട്ടിലേക്ക് കയറ്റിയത്. തിരുവനന്തപുരം പനവിളയിൽ മണ്ണിടിഞ്ഞ് അപകടത്തിൽപ്പെട്ട അതിഥി തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. 1 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് 2 പേരെയും രക്ഷപ്പെടുത്തിയത്. നിർമ്മാണത്തിലിരുന്ന ഫ്ളാറ്റിന് സമീപം തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്. പശ്ചിമബംഗാൾ സ്വദേശി ദീപക് ബർമൻ, അസം സ്വദേശി രാഹുൽ ബിശ്വാസ് എന്നിവരാണ് മണ്ണിനടിയിൽപ്പെട്ടത്. ഇവർ താമസിച്ചിരുന്ന താൽക്കാലിക ഷെഡിന്റെ അടിയിലെ മണ്ണ് ഇടിഞ്ഞു താഴ്ന്നതാണ് അപകട കാരണം. രാഹുൽ ബിശ്വാസിനെ രക്ഷപ്പെടുത്താനാണ് കൂടുതൽ ബുദ്ധിമുട്ടിയത്. ഫയർഫോഴ്സ് ജീവനക്കാർ 1 മണിക്കൂറിലധികം പരിശ്രമിക്കേണ്ടി വന്നു. കൈകൾ കൊണ്ട് മണ്ണ് മാറ്റി വളരെ സൂക്ഷ്മതയോടെയായിരുന്നു രക്ഷാപ്രവർത്തനം. ഒരു കൈ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റും? ഒരു കൈ വെച്ചിട്ടാണ് ഇത്രയും നേരം ജോലി ചെയ്തുണ്ട്. ഓരോ കൈ കൊണ്ട് ഫുള്ള് കൈ കൊണ്ട് അതേ പറ്റുള്ളൂ, ചിരട്ട പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. രക്ഷപ്പെടുത്തിയ രണ്ടുപേരെയും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. 80 അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുന്നതിൽ പകുതിയോളം പേരും താമസിക്കുന്നത് ഈ ഷെഡുകളിലാണ്. അപകടം നടന്നത് പകൽ സമയത്തായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ന്യൂസ് 18 തിരുവനന്തപുരം. തിരുവനന്തപുരം തട്ടത്തുമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സംരക്ഷണ മതിൽ മഴയിൽ തകർന്നു വീണു. MC റോഡിനോട് ചേർന്ന ഭാഗത്തെ മതിലാണ് തകർന്നത്. 4 മാസം മുൻപ് പൂർത്തീകരിച്ച മതിലാണിത്. ജില്ലാ പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മതിൽ നിർമ്മിച്ചത്. മതിൽ നിർമ്മിച്ച കരാറുകാരന് ബില്ല് മാറി നൽകിയിട്ടില്ലെന്നും മതിൽ കുറ്റമറ്റ രീതിയിൽ പുനർനിർമ്മിച്ചാൽ മാത്രമേ തുക നൽകൂവെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഗിരി കൃഷ്ണൻ പറഞ്ഞു. പാറകൾ MC റോഡിലേക്ക് വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി പാറ നീക്കി. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനാൽ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാണ്. മഴക്കാലമായതോടെ വിവിധ രോഗങ്ങൾ ബാധിച്ച് എത്തുന്നവരുടെ എണ്ണം 1000-ത്തിനടുത്താണ്. ഡോക്ടർമാരില്ലാത്തതിനാൽ പലരും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. സൂപ്രണ്ടടക്കം 5 ഡോക്ടർമാരുടെ ഒഴിവുകളാണ് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ഉള്ളത്. മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പിടിപെട്ടു വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു.
ചികിത്സ തേടി എത്തുന്നവർക്ക് ചികിത്സ കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന സൂപ്രണ്ട് 6 മാസം മുൻപ് അട്ടപ്പാടി കോട്ടത്തറ ആശുപത്രിയിലേക്ക് സ്ഥലം മാറി പോയതിനു ശേഷം ഇതുവരെ പോസ്റ്റിംഗ് നടന്നില്ല. 2 ഗൈനക്കോളജിസ്റ്റ് വേണ്ട ആശുപത്രിയിൽ നിലവിലുള്ളത് ഒരാളാണ്. അവർ തന്നെയാണ് സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്നത്. ഇതോടെ ഗൈനക്കോളജി വിഭാഗം നിശ്ചലമായതായി പരാതി ഉയർന്നു. ജീവനക്കാരുടെ കുറവിനൊപ്പം മരുന്നിനും ക്ഷാമമുള്ളതായി പരാതി ഉയരുന്നുണ്ട്. ഒരു ഡോക്ടറെ മണ്ണാർക്കാട്ടേക്ക് സ്ഥലം മാറ്റുകയും മറ്റൊരു ഡോക്ടർക്ക് സൂപ്രണ്ടിന്റെ ചാർജ് കൊടുക്കുകയും ചെയ്തതോടുകൂടി ഫലത്തിൽ ഗൈനക്കോളജി വിഭാഗം തന്നെ പട്ടാമ്പി പ്രവർത്തിക്കാത്ത ഒരു രൂപത്തിലേക്കാണ് മാറുന്നത്. പട്ടാമ്പി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ട് വർഷങ്ങളായെങ്കിലും അതിനുതകുന്ന സൗകര്യങ്ങൾ ഇന്നും ആയിട്ടില്ല. സൂപ്രണ്ട്, സർജൻ, ഡോക്ടർ, ഗൈനക്കോളജിസ്റ്റ്, പീഡിയാട്രിഷ്യൻ, അനസ്തറ്റിസ്റ്റ്, സ്റ്റാഫ് നേഴ്സ്, അസിസ്റ്റന്റ് റേഡിയോഗ്രാഫർ, അറ്റൻഡർ ഉൾപ്പെടെയുള്ള തസ്തികയിൽ 14 ഒഴിവുകളാണ് ഉള്ളത്. മഴക്കാലമായാൽ താലൂക്ക് ആശുപത്രിയിൽ ദിനേന 1500 രോഗികൾ ചികിത്സ തേടും. ഈ സാഹചര്യത്തിൽ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവം ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യും. ജീവനക്കാരുടെ കുറവിന് പരിഹാരം ഉണ്ടാകാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ന്യൂസ് 18 പട്ടാമ്പി. കുട്ടനാട്ടിൽ ഹൗസ് ബോട്ട് മുങ്ങി. ജീവനക്കാരൻ ബോട്ടിനുള്ളിൽ അകപ്പെട്ടു. ജീവനക്കാരൻ സാഹസികമായി ലഗേജ് എടുക്കാൻ ശ്രമിച്ചതാണ് ബോട്ടിനുള്ളിൽ കുടുങ്ങാൻ കാരണം. കന്നിട്ട ജെട്ടിക്ക് സമീപമാണ് അപകടം നടന്നത്. അതിഥികളെ ഇറക്കിയ ശേഷമാണ് ബോട്ട് മുങ്ങിയത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കണ്ണൂർ കൂത്തുപറമ്പിൽ പാചകവാതക സിലിണ്ടർ കയറ്റി പോവുകയായിരുന്ന ലോറി ഡിവൈഡറിൽ ഇടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പുലർച്ചെ 4:30 പാറാലിലാണ് അപകടം നടന്നത്. കൂത്തുപറമ്പ് ഭാഗത്ത് നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിൽ അനധികൃത മണ്ണെടുപ്പും ചെങ്കൽ ഖനനവും വ്യാപകമാണ്. പ്രതിഷേധം ശക്തമായതോടെ ജിയോളജി റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശിച്ച ഉദ്യോഗസ്ഥർ അനധികൃതമായി ചെങ്കൽ ഖനനം നടത്തിയ ഭൂ ഉടമയ്ക്കെതിരെ നടപടിയെടുക്കുമെന്നും വ്യക്തമാക്കി. കാരശ്ശേരി പഞ്ചായത്തിലെ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയോരത്തെ ഓടത്തെരുവിലെ മണ്ണെടുപ്പാണ് ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ചത്. അനുവദിച്ചതിലും കൂടുതൽ മണ്ണെടുത്തത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മണ്ണെടുക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. പ്രദേശത്തെ ചെങ്കൽ കോറിയിലും ജിയോളജി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഖനനം നടക്കുന്ന സ്ഥലത്തിന് വേണ്ടി അപേക്ഷ പോലും സമർപ്പിച്ചിട്ടില്ലെന്നും തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഖനനത്തിന് അനുമതി ലഭിക്കാൻ അപേക്ഷ സമർപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും പരിശോധനയിൽ കണ്ടെത്തി. വില്ലേജ് രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് ഭൂമിയുടെ ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ജിയോളജി ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാരശ്ശേരി പഞ്ചായത്തിൽ വ്യാപകമായുള്ള മണ്ണെടുപ്പിനും ചെങ്കൽ ഖനനത്തിനും എതിരെ നാട്ടുകാരും ആക്ഷൻ കമ്മിറ്റിയും പ്രതിഷേധം ശക്തമാക്കിയതോടെയാണ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തി നടപടി സ്വീകരിച്ചത്. ന്യൂസ് 18 മുക്കം. ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങളുടെ മറവിൽ തട്ടിപ്പുകൾ വ്യാപകമാകുന്നതായി പരാതി. തപാലിൽ സ്ക്രാച്ച് കാർഡുകൾ എത്തുകയും പണം ആവശ്യപ്പെടുകയുമാണ് തട്ടിപ്പിന്റെ രീതി. അന്വേഷണം ആവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് സൈബർ സെല്ലിൽ ലഭിക്കുന്നത്. കൊട്ടാരക്കര തൃക്കണ്ണമംഗലിലെ സൂപ്പർ മാർക്കറ്റ് ഉടമയ്ക്ക് ലഭിച്ച സമ്മാന കൂപ്പണിലൂടെയാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്. കൂപ്പൺ ചുരണ്ടിയപ്പോൾ 12 ലക്ഷം രൂപ ലഭിച്ചുവെന്നും വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകണമെന്നും വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാനുമായിരുന്നു സന്ദേശം. അന്വേഷണത്തിൽ ഓൺലൈൻ വ്യാപാര സ്ഥാപനമായ മീഷോയ്ക്ക് ഇത്തരം പദ്ധതികളൊന്നുമില്ല എന്നറിഞ്ഞതോടെ തട്ടിപ്പാണെന്ന് ബോധ്യപ്പെട്ടു. എല്ലാ സെൻട്രൽ ഗവൺമെന്റിന്റെയും റിസർവ് ബാങ്കിന്റെയും ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചുള്ള പ്രൊസീജിയറുകളായിരിക്കും നടക്കുന്നത്. അതിനുള്ള ഇൻകം ടാക്സിന്റെയും പിന്നെ മറ്റു ടാക്സുകളും അവരുടെ പ്രോസസിംഗ് ഫീയും എല്ലാം നമ്മൾ അഡ്വാൻസ് ആയിട്ട് അവർക്ക് അവർ പറയുന്ന അക്കൗണ്ടിൽ നമ്മൾ അയച്ചു കൊടുക്കണം. ഈ പൈസ, ഈ എമൗണ്ട് നമുക്ക് കിട്ടുന്ന സമ്മാനത്തിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരത്തില്ല. അത് തന്നെ നമുക്ക് കള്ളത്തരാണെന്ന് മനസ്സിലാകും.
ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നതോടെ ഉത്തരേന്ത്യയിൽ നിന്നും ലോണുകൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫോൺ കോളുകളും എത്തുന്നതായി പരാതിയുണ്ട്. കൊട്ടാരക്കരയിൽ നിരവധി ആളുകൾ തട്ടിപ്പിനിരയായെന്ന് നാട്ടുകാർ പറയുന്നു. ഒരുപാട് പേർക്ക് വന്നാൽ ഒരുപാട് പൈസ കൊണ്ട് ആരും പറയുന്നില്ല. പ്രത്യേകിച്ച് വന്ന മൊത്തം സ്ത്രീജനങ്ങൾക്കാണ്. അവർ ഓൺലൈനിൽ ഓരോ സാധനങ്ങൾ ബുക്ക് ചെയ്യുകയാണ്. ആ ബുക്ക് ചെയ്യുമ്പം ഞാൻ അറിഞ്ഞ ഒത്തിരിയൊക്കെ അറിഞ്ഞത് ഡെലിവറി ബോയ്സാണ് ഈ നമ്പർ കുറച്ച് അമ്മമാരെ കൈകൂടാണ് ഈ നമ്പർ വാട്സപ്പെല്ലാം ഉൾപ്പെടെ കിട്ടുള്ളൂ. അടിയന്തരമായി രേഖകൾ അയക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങൾ വരുന്നുണ്ടെങ്കിലും തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി കടയുടമ സൈബർ സെല്ലിൽ പരാതിയും നൽകി. ഇത്തരത്തിൽ ചതിക്കുഴിയിൽപ്പെട്ട് പണം നഷ്ടമായവരുടെ നിരവധി പരാതികളാണ് സൈബർ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ന്യൂസ് 18 കൊട്ടാരക്കര. തിരുവനന്തപുരത്ത് കാറ്റിലും മഴയിലും കൂറ്റൻ മരം ഒടിഞ്ഞു വീണു. കാട്ടാക്കട ക്രിസ്തുരാജ ദേവാലയത്തിലെ 7 പൊക്കമുള്ള തിരുസ്വരൂപം പൂർണ്ണമായും തകർന്നു. സമീപത്തായുള്ള ആഞ്ഞിലി മരമാണ് ഒടിഞ്ഞത്. കോതമംഗലം കുട്ടമ്പുഴ ബ്ലാവനക്കടവിൽ പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ ആദിവാസി കോളനികളിലേക്കും കുടിയേറ്റ ഗ്രാമമായ കല്ലേലിമേട്ടിലേക്കുമുള്ള ഏക യാത്രാമാർഗമാണ് ബ്ലാവനക്കടത്ത്. മഴ കനത്താൽ കടത്ത് നിലച്ച് ഇതുവഴിയുള്ള സഞ്ചാരം മുടങ്ങും. ഈ സാഹചര്യത്തിലാണ് പാലം നിർമ്മിക്കണമെന്ന ആവശ്യം. ബ്ലാവനക്കടത്തു കടന്നുവേണം. തലവപ്പച്ചാറ, തേര, കുഞ്ചിപ്പാറ, വാരിയം, മീങ്കുളം, മാപ്പിളപ്പാറ ആദിവാസി കോളനികളിലെത്താൻ. മഴക്കാലമായതിനാൽ ഇവിടേക്കുള്ള യാത്ര വലിയ ദുർഘടമാണ്. മഴയിൽ കുട്ടമ്പുഴ പുഴയിലെ ഒഴുക്കു കൂടിയാൽ ജങ്കാർ സർവീസ് നിർത്തിവെക്കേണ്ടിവരും. പിന്നെ ഈ ഗ്രാമങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനാവില്ല. ദിവസങ്ങളോളം ഈ ഒറ്റപ്പെടൽ നീളും. അടുത്ത നാളിൽ തന്നെ ഇവിടെ ഒരു പ്രസവം പുഴയ്ക്ക് അക്കരെ വെച്ച് നടന്നിട്ടുണ്ട്. കാരണം പുഴയ്ക്കരെ കടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതുപോലെ ഞങ്ങളുടെ കുട്ടികൾ കോതമംഗലം പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ അവർക്ക് പോകുന്നതിനും വരുന്നതിനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ട്രൈബൽ ഹോസ്റ്റലുകളിൽ ഒക്കെയാണ് അവർ പോയി നിന്നാണ് വിദ്യാഭ്യാസം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ദുരിതത്തിൽ, അതായത് നൂറ്റാണ്ടുകളായിട്ട് ഞങ്ങൾ വളരെ ദുരിതം ഇവിടെ അനുഭവിച്ചാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. വളരെ ബുദ്ധിമുട്ട്. പിള്ളേർ പഠിക്കുക എന്നുള്ള സ്കൂളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇവിടെ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ അവിടെ ഇരിക്കും, അവിടുത്തെ ആൾക്കാർ അവിടെ കുത്തിരിക്കും. അങ്ങനെയുള്ള അവസ്ഥയാണ് ഞങ്ങൾക്ക്. പിന്നെ ഒരുപാട് സമയമാണ് നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ. സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ പിള്ളേരെ ഇന്നിപ്പോൾ തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ടീച്ചർമാരെ വിളിച്ചാൽ തന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ല. 285 ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ 400 കുടുംബങ്ങളാണ് ഈ കടത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. പാലം നിർമ്മിക്കണമെന്ന് കോടതി പലവട്ടം നിർദ്ദേശിച്ചിട്ടും നടപടിയുണ്ടായില്ല. ഇതോടെയാണ് പ്രദേശവാസികൾ സമരരംഗത്തിറങ്ങിയത്. UDF കുട്ടമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ ധർണ നടത്തി. ന്യൂസ് 18 കോതമംഗലം. പരിസ്ഥിതി ലോല മേഖലയുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി വിധിയിൽ പ്രതിഷേധിച്ച് വയനാട് ഈ മാസം 16 UDF ഹർത്താൽ. കർഷകരുടെ ഭീതി അകറ്റുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ LDFും ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രധാന നാളികേര ഉൽപ്പാദന മേഖലകളിൽ പച്ചത്തേങ്ങ സംഭരിക്കാൻ കേന്ദ്രങ്ങളില്ല. കോഴിക്കോട് വടകര കുറ്റിയാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ഒഴിവാക്കിയത് സംഭരണത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. നാളികേര ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളെ സംഭരണ ചുമതല ഏൽപ്പിക്കുന്നത് സർക്കാരിന് ഗുണം ചെയ്യുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന കോഴിക്കോട് ജില്ലയിൽ പച്ചത്തേങ്ങ സംഭരിക്കാൻ 9 കേന്ദ്രങ്ങളാണ് പുതിയതായി തുറക്കാൻ തീരുമാനിച്ചത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു കേന്ദ്രത്തിന് പുറമെയാണിത്. എന്നാൽ പ്രധാന ഉൽപ്പാദന മേഖലകളായ കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര, വടകര, കൊയിലാണ്ടി, പയ്യോളി എന്നിവിടങ്ങളിലൊന്നും കേന്ദ്രങ്ങളില്ല. ഇതോടെ സംഭരണം പേരിന് മാത്രം നടത്തുന്നതാണ് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. വടകര തേങ്ങ അല്ലെങ്കിൽ കുറ്റ്യാടി തേങ്ങ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഫേമസാണ്. 65.5-66% ഓയിൽ കിട്ടുന്ന കൊപ്രയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള ആ മേഖലയിലെ കർഷകന്മാർക്ക് അവരെ ഏരിയയിൽ ഒരു സംഭരണ കേന്ദ്രം ഏർപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നത് തന്നെ വലിയ അപാകതയല്ലേ? നിർബന്ധമായിട്ടും ഏർപ്പെടുത്തേണ്ടതല്ലേ? സംഭരണ കേന്ദ്രങ്ങളിൽ വാങ്ങുന്ന തേങ്ങ പ്രയോജനപ്പെടുത്തുന്നതിനും ഫണ്ട് കണ്ടെത്തുന്നതിനും ഉള്ള ബുദ്ധിമുട്ടാണ് കൂടുതൽ കേന്ദ്രങ്ങൾ തുടങ്ങാൻ തടസ്സം. സംസ്ഥാനത്ത് നിലവിലുള്ള 128 നാളികേരാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളെ ഏൽപ്പിച്ചാൽ സർക്കാരിന് ഇക്കാര്യത്തിലുള്ള ബാധ്യത ഒഴിവാക്കാവുന്നതാണെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. നിശ്ചിത തുക കമ്പനികൾക്ക് നേരിട്ട് കർഷകന് നൽകാൻ കഴിയും. ബാക്കി വരുന്ന ചെറിയ തുക മാത്രമേ സർക്കാർ നൽകേണ്ടി വരൂ.
32 രൂപ ചെലവഴിച്ച് സംഭരണം നടത്തുന്നിടത്തിൽ 4 രൂപ തൽക്കാലം കർഷകന്മാർക്ക് കൊടുക്കുന്ന നേരം പ്രശ്നം തീരുകയാണ്. സംഭരണം കൃത്യമായിട്ട് നടക്കുകയും ചെയ്യുകയാണ്. സംഭരിച്ച ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത പ്രയാസം കൊണ്ട് വരുന്ന നഷ്ടങ്ങൾ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചു കൊണ്ടുള്ള ഒരു എഫക്റ്റ് കാർഷിക മേഖലയിൽ ഉണ്ടാക്കും. പച്ചത്തേങ്ങ സംഭരണം വിമർശന വിധേയമായ സാഹചര്യത്തിൽ കെയർഎഫ്ഡ് ഇക്കാര്യത്തിൽ ശരിയായ ദിശയിൽ സഞ്ചരിക്കണമെന്നാണ് കർഷകരും പറയുന്നത്. വടകര കോക്കനട്ട് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ നീരയ്ക്കും ഡി കൊക്കോസ് എന്ന പേരിലുള്ള വെളിച്ചെണ്ണയ്ക്കും വലിയ ആവശ്യക്കാരാണ് ഉള്ളത്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ കൂടി സഹായിക്കുന്ന വിധത്തിൽ സംഭരണം നടപ്പാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ന്യൂസ് 18 വടകര. അട്ടപ്പാടിയിൽ ആൾക്കൂട്ടം തല്ലിക്കൊന്ന മധുവിന്റെ അമ്മ ഹൈക്കോടതിയിലേക്ക്. വിചാരണ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച ഹർജി നൽകും. വിവരങ്ങളുമായി പാലക്കാട് നിന്നും പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു. പ്രസാദ്, എന്താണ് ഈ ആവശ്യത്തിന് പിന്നിൽ? കഴിഞ്ഞ ദിവസം പ്രധാന സാക്ഷികളുടെ വിസ്താരവേളയിൽ രണ്ട് പ്രധാന സാക്ഷികൾ, 10-ാം സാക്ഷിയും 11-ാം സാക്ഷിയും കൂറുമാറിയിരുന്നു. അവർ തുടക്കത്തിൽ മധുവിനെ മർദ്ദിക്കുന്നതിന് ദൃക്സാക്ഷികളായ ആളുകളാണ്. എന്നാൽ അവർ കോടതിയിൽ ഈ സംഭവം കണ്ടില്ല എന്ന ആണ് പിന്നീട് മൊഴി നൽകിയിട്ടുള്ളത്. ഈ രണ്ടു പേരുടെയും കൂറുമാറ്റം വലിയ തോതിൽ ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വരും ദിവസം ഈ കേസിലെ മറ്റു പ്രധാന സാക്ഷികളെ കൂടി വിസ്തരിക്കാനിരിക്കുകയാണ്. ഈ രീതിയിൽ ഇവരുടെ കൂറുമാറുന്നത് തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റേണ്ടത് ഇത്തരത്തിൽ സാക്ഷികളുടെ കൂറുമാറ്റം തടയാൻ ആവശ്യമായ ഒരു ഇടപെടൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. അതുകൊണ്ട് തന്നെ പുതിയ പ്രോസിക്യൂട്ടർ വരുന്നത് വരെ വിചാരണ നിർത്തിവെക്കണം എന്നതാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ ഹർജി നൽകുക. ശരി, അട്ടപ്പാടിയിൽ ആൾക്കൂട്ടം തല്ലിക്കൊന്ന മധുവിന്റെ അമ്മ വിചാരണ നിർത്തണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ ഹർജി നൽകും. വിവരങ്ങൾ നൽകിയത് പ്രസാദ് ഉടുമ്പശ്ശേരി. കോഴിക്കോട് കൊട്ടൂളിയിൽ പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. എടപ്പാൾ സ്വദേശി സാദിഖാണ് അറസ്റ്റിലായത്. പമ്പിലെ മുൻ ജീവനക്കാരനാണ് സാദിഖ്. കഴിഞ്ഞ ദിവസമാണ് പമ്പ് ജീവനക്കാരനെ കെട്ടിയിട്ട് 50,000 രൂപ ഇയാൾ കവർന്നത്. നിരത്തുകളിൽ ഒരു തുള്ളി ചോര പൊടിയാതിരിക്കാൻ ഇന്നും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഒറ്റപ്പാലം സ്വദേശിയായ കുമാർ. അധ്യാപക ജോലിയിൽ നിന്നും മാറി മോട്ടോർ വാഹന വകുപ്പിലെത്തിയപ്പോഴും അധ്യാപനത്തിന്റെ വഴി തന്നെയാണ് സന്തോഷ് കുമാറിന്റെ റൂട്ട്. 50 കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തി 40 കിലോമീറ്റർ സ്പീഡ് പോവുകയാണെങ്കിൽ ഒരു അപകടം നടക്കുമ്പോൾ അയാളുടെ തല ചെന്നിരിക്കുന്നത് മുൻപിലെത്തുന്നവരെല്ലാം സന്തോഷ് കുമാറിന്റെ വിദ്യാർത്ഥികളാണ്. ഏത് പ്രായത്തിലുള്ളവരായാലും മണിക്കൂറുകളോളം ഇദ്ദേഹത്തിന്റെ ക്ലാസ് ഒന്ന് കേട്ടിരിക്കും. വ്യക്തി ജീവിതത്തിലായാലും ഔദ്യോഗിക ജീവിതത്തിലായാലും ജനങ്ങൾക്ക് അറിവ് പകരുക എന്നതാണ് സന്തോഷ് കുമാറിന്റെ പോളിസി. അധ്യാപന ജോലിയിൽ നിന്നും മാറി മോട്ടോർ വാഹന വകുപ്പിലെത്തിയപ്പോഴും അധ്യാപനം തന്നെയാണ് സന്തോഷ് കുമാറിന്റെ റൂട്ട്. പാലക്കാട് ഒറ്റപ്പാലം തൃക്കടീരി സ്വദേശിയായ കെ സന്തോഷ് കുമാർ എന്ന 45-കാരൻ റോഡ് സുരക്ഷാ ബോധവൽക്കരണ രംഗത്ത് സജീവ സാന്നിധ്യമാണ്. മോട്ടോർ വാഹന വകുപ്പിൽ ഇദ്ദേഹം നടത്തിയ ക്ലാസുകളുടെ എണ്ണം 1500 കവിഞ്ഞു. 2013 ജൂൺ 15 ചിറ്റൂർ ജോയിന്റ് RTO ഓഫീസിൽ ജോലിയിൽ കയറിയ സന്തോഷ് കുമാർ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്കുള്ള ക്ലാസിന് നേതൃത്വം നൽകിയാണ് ക്ലാസിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ തിരൂരങ്ങാടി ജോയിന്റ് RTO ഓഫീസിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. സംസ്ഥാനത്ത് ആദ്യമായി അതിഥി തൊഴിലാളികൾക്ക് വിവിധ ഭാഷകളിലായി റോഡ് സുരക്ഷാ ബോധവൽക്കരണം നടത്തിയും സ്കൂളുകൾ തുറക്കുന്നതിനു മുന്നോടിയായി തിരൂരങ്ങാടി താലൂക്കിലെ ഹൈസ്കൂൾ പ്രധാന അധ്യാപകർക്ക് ക്ലാസുകൾ നൽകിയും ശ്രദ്ധേയനായിരുന്നു സന്തോഷ് കുമാർ. 2016 പാലക്കാട് ജില്ലയിൽ ട്രോമാ കെയർ യൂണിറ്റിന് തുടക്കം കുറിച്ചത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. ഇതിനകം 4,000-ൽ പരം ട്രോമാ കെയർ വോളണ്ടിയർമാർക്ക് ബോധവൽക്കരണം നൽകി. മിക്കവാറും എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്ന തന്നെ പറയാം. കാരണം ലേണേഴ്സ് ലൈസൻസ് പണ്ട് ലേണേഴ്സ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ക്ലാസ് എടുക്കാറുണ്ട്. ഇപ്പോൾ ഗ്രൗണ്ടിൽ വരുന്ന അല്ലെങ്കിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ബോധ ഡ്രൈവിനെ കുറിച്ച് അല്ലെങ്കിൽ നിയമത്തിനെ കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കിയ ശേഷമാണ് ഞാൻ ഫൈൻ തന്നെ ഈടാക്കാറ്. അപ്പോൾ ആൾമോസ്റ്റ് ഡെയിലി ക്ലാസ് എടുക്കുന്നത് തന്നെ പറയാം. 100,000 അടുത്ത് കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടായിരിക്കാം. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ കർമ്മസജ്ജരാകാനും പ്രളയരംഗത്ത് രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകാനും ട്രോമാ കെയർ പ്രവർത്തകരെ വളർത്തിയെടുത്തത് ട്രോമാ കെയർ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായ സന്തോഷ് കുമാറിന്റെ ക്ലാസുകളാണ്. നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനു മുൻപായി റോഡ് സുരക്ഷയെക്കുറിച്ച് ക്ലാസ് നൽകാറാണ് പതിവ്. സർവീസ് എക്സലൻസി അവാർഡ് ഉൾപ്പെടെ വിവിധ സംഘടനകളിൽ നിന്നായി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് സന്തോഷ് കുമാർ. ന്യൂസ് 18 തിരൂർ.
കണ്ണൂരിൽ പോലീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി നടപ്പാക്കുന്ന മൺസൂൺ മാരത്തൺ നാളെ നടക്കും. മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മൺസൂൺ മാരത്തോണിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ പറഞ്ഞു. കണ്ണൂർ സിറ്റി പോലീസും കണ്ണൂർ ജില്ലാ ഭരണകൂടവും കൂടി ഒരുമിച്ച് സംഘടിപ്പിക്കുന്ന മൺസൂൺ മാരത്തോണിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സേ നോ ടു ഡ്രഗ്സ്, സേ യെസ് ടു സ്പോർട്സ്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മൺസൂൺ മാരത്തോണിൽ റെക്കോർഡുകൾ ഭേദിക്കുന്ന ജനപങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. 1600-ലധികം ആളുകളാണ് പരിപാടിയുടെ ഭാഗമാകുക. ശരിക്കും പറഞ്ഞാൽ നാം പ്രതീക്ഷിച്ചത് ഒരു 500 പേര് റൺ ചെയ്യുമെന്നാണ്. 500 പേരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന്. ഇതുവരെ രജിസ്ട്രേഷനുകൾ 1600 കവിഞ്ഞു. വി ആർ എക്സ്പെക്ടിങ് അറൌണ്ട് 1700 രജിസ്ട്രേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറ്റ്ലീസ്റ്റ് 1000-ന് കൂടുതൽ ആൾക്കാരുകൾ ഉറപ്പായിട്ട് റണ്ണിങ്ങിന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 45 വയസ്സിന് മുകളിലും താഴെയുമുള്ളവർക്കായി രണ്ട് വിഭാഗങ്ങളിലായി 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നീ കാറ്റഗറികളിലാണ് മത്സരങ്ങൾ. പുരുഷ വനിതാ വിഭാഗങ്ങളിലായി വിജയിക്കുന്നവർക്ക് ക്യാഷ് അവാർഡുകൾ നൽകും. പോലീസ് സേനാ വിഭാഗങ്ങളിലുള്ളവർക്ക് പ്രത്യേക മത്സരമുണ്ട്. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ബോധവൽക്കരണ പരിപാടികൾക്കൊപ്പം മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെ കർശന നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കമ്മീഷണർ വ്യക്തമാക്കി. ഇങ്ങനെ ഉള്ളവർക്കെതിരെ കാപ്പ നിയമം പോലെ തന്നെ NDPSൽ തന്നെ ഒരു പ്രിവൻറ്റീവ് നിയമമുണ്ട്. അതിലുള്ള കരുതൽ തരങ്ങൾക്കും പ്രപ്പോസൽ കൊടുത്തു കഴിഞ്ഞു. പ്ലസ് ഇവരുടെ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഈ ലഹരി വിൽപ്പന കൊണ്ട് ഇവർ ഉണ്ടാക്കിയ വസ്തുക്കൾ, വാഹനങ്ങൾ, അതെല്ലാം പിടിച്ചിനം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മനുഭരത്, ന്യൂസ് 18, കണ്ണൂർ. ഓർമ്മശക്തിയിൽ ആരെയും അതിശയിപ്പിക്കുന്ന 4-വയസ്സുകാരിയെ പരിചയപ്പെടാം. കൊല്ലം ഇളമാട് സ്വദേശികളായ ബിജു, മോൺസി ദമ്പതികളുടെ ഏക മകളാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. കേരളത്തിലെ 14 ജില്ലകൾ, ഇന്ത്യൻ പ്രസിഡന്റുമാരുടെ പേരുകൾ, 7 ലോകാത്ഭുതങ്ങൾ തുടങ്ങി 60-ൽ പരം ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് അമല മനഃപ്പാഠമാക്കിയിരിക്കുന്നത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, കലാം വേൾഡ് റെക്കോർഡ്സ് എന്നിവയാണ് അമല ചെറുപ്രായത്തിൽ നേടിയത്. ഗുജറാത്തിന്റെ തലസ്ഥാനം എന്ത് നഗര? ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യക്കാരി? സ്റ്റാർ എന്നറിയപ്പെടുന്ന ശനിയുടെ ഉപഗ്രഹം? ദേശീയ പൈതൃക മൃഗം? ലോക്ഡൌൺ നാളുകളിൽ അമ്മ മോൻസിയുടെ PSC പരിശീലനമാണ് അമലയ്ക്കും സഹായമായത്. ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെച്ച ചോദ്യോത്തരങ്ങൾ ക്രമം തെറ്റാതെ വിളിച്ചു പറഞ്ഞാണ് പുരസ്കാരം നേടിയത്. ഞാൻ പ്രഷർ ചെയ്ത് കുഞ്ഞിനെ ഇത് പറയിപ്പിക്കുന്നതല്ല. കുഞ്ഞ് തന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഹസ്ബൻഡിന് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് അവള് തന്നെ പറയാം, അമ്മയെ നമുക്ക് ഇന്ത്യ പറയാം. അവള് കറക്റ്റ് അത് പറഞ്ഞിട്ടേ അവൾ ഉറങ്ങും. പിന്നെ പഠിക്കാനാണെങ്കിലും നമ്മൾ നിർബന്ധിക്കേണ്ട കാര്യമില്ല. എഴുതാൻ കുറച്ച് പുറമോട്ടാണ് ആള്, എന്നാൽ നമ്മൾ എന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും പെട്ടെന്ന് മനസ്സിലാക്കി അവള് പിറ്റേന്ന് അതിന്റെ ഉത്തരം പറയും. മാതാപിതാക്കളും മാതൃ സഹോദരൻ മനുവുമാണ് അമലയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹനം നൽകിയത്. നാട്ടിൽ നിന്ന് ലഭിക്കുന്ന അനുമോദനങ്ങൾ എല്ലാം തന്നെ അമലയ്ക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിനായുള്ള പ്രചോദനമായിരിക്കുകയാണ്. നാഷണൽ അനിമൽ? നാഷണൽ ഫ്ലവർ? നാഷണൽ ബേർഡ്? ഏത് പക്ഷിയാ? പീക്കോക്ക്. നാഷണൽ എംബ്ലം? ദേശീയ ചിഹ്നം? യന്ത്രമുദ്രയാ? യന്ത്രമുദ്രയാ? സിംഹമുദ്ര. ന്യൂസ് 18, കൊട്ടാരക്കര. ലോകസുന്ദരി പട്ടം നേടിയെടുക്കാനുള്ള ഒരുക്കത്തിൽ ഇടുക്കി ഉടുമ്പൻചോലയിൽ നിന്നൊരു കൊച്ചു സുന്ദരി. അർമേനിയയിൽ നടക്കുന്ന ജൂനിയർ മോഡൽ വേൾഡ് ഫിനാലെയിൽ മാറ്റുരയ്ക്കാനുള്ള തീവ്രശ്രമത്തിലാണ് 4-ാം ക്ലാസ്സുകാരിയായ ആദ്യ. TV ഷോകളിൽ മോഡലിംഗ് കണ്ട് അനുകരിച്ചാണ് ഉടുമ്പൻചോല മടക്കാട്ടുശ്ശേരി കുടുംബാംഗമായ ആദ്യ മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെച്ചത്. റാമ്പുകളിലെ ചലനവും നടത്തവുമെല്ലാം കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് പലതവണ അനുകരിച്ചു. മാതാപിതാക്കൾ പൂർണ്ണ പിന്തുണയുമായി എത്തിയതോടെ ലോകകിരീടം സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ സുന്ദരി. വലുതാവുമ്പം എനിക്ക് IPS ഓഫീസർ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനൊപ്പം ഡാൻസിങ്ങും മോഡലിങ്ങും കൂടെ കൊണ്ടുവരാനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എനിക്ക് മിസ് വേൾഡ് കപ്പ്, എനിക്ക് അതിനെപ്പറ്റി ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്ന ഓരോ ഷോകളും അതിനുവേണ്ടിയുള്ള ഒരു അറ്റംപ്റ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. 2 വർഷമായി മോഡലിംഗ് രംഗത്ത് സജീവമാണ് ആദ്യ.
മലബാർ ഫാഷൻ ശ്രീ ഷോ, റൺവേ ഇന്റർനാഷണൽ തൃശൂർ തുടങ്ങിയ വിവിധ ഷോകളിൽ ബെസ്റ്റ് ബ്യൂട്ടി ഫോട്ടോജെനിക്, ബെസ്റ്റ് ഹെയർസ്റ്റൈൽ തുടങ്ങിയ പുരസ്കാരങ്ങൾ നേടി. പിന്നീട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത ഫിനാലെയിൽ സെക്കൻഡ് റണ്ണറപ്പായതോടെയാണ് ലോക പോരാട്ടത്തിലേക്ക് അവസരമൊരുങ്ങിയത്. ഇന്ത്യൻ ഫിനാലെയിൽ ബെസ്റ്റ് ഇൻട്രോ പുരസ്കാരം ലഭിക്കുകയും ഫേസ്ബുക്ക് സ്റ്റാറായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തീവ്ര പരിശീലനത്തിലൂടെ ലോക കിരീടം സ്വന്തമാക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ കൊച്ചുമിടുക്കി. ന്യൂസ് 18 ഇടുക്കി. അർബുദരോഗത്താൽ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് ഉമ്മന്നൂർ സ്വദേശി ജയകൃഷ്ണന്റെ കുടുംബം. കടബാധിതയും ചികിത്സാ ചെലവും കാരണം കുടുംബം ദുരിതത്തിലാണ്. 7 മാസമായി രോഗം മൂർച്ഛിച്ചതോടെ ജയകൃഷ്ണന്റെ കുടുംബം സഹായത്തിനായി മുട്ടാത്ത വാതിലുകളില്ല. ഗുരുതരമായ അർബുദരോഗത്തോടൊപ്പം ഹൃദയ തകരാറും കൂടി കണ്ടെത്തിയതോടെ കൂലിപ്പണിക്കാരനായ ജയകൃഷ്ണന്റെ ജീവിതമാകെ മാറി മറിഞ്ഞു. രണ്ടു രോഗത്തിനും ഡോക്ടർമാർ ശസ്ത്രക്രിയ നിർദ്ദേശിച്ചുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് തടസ്സമായെന്ന് ഭാര്യ അമ്പിളി പറയുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ വീട് വെക്കുന്നതിനും വസ്തു വാങ്ങുന്നതിനും ലോണൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ പോയായിരുന്നു, ഞാൻ തൊല്ലർപ്പിലൊക്കെ പോയായിരുന്നു. ഈ അസുഖം വന്നതുകൂടി ജോലിക്ക് പോകാനോ ലോണിലൊക്കെയാണോ ഒന്നും പറ്റുന്നില്ല. രണ്ട് ലോണുണ്ട് രണ്ടടുത്തായിട്ട്, ഇതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. കെട്ടിട നിർമ്മാണ ജോലി ചെയ്തു വരവെയാണ് ജയകൃഷ്ണന് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. ആഹാരം കഴിക്കാനുള്ള പ്രയാസമാണ് ആദ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നടത്തിയ പരിശോധനയിൽ തൊണ്ടയിലും നാവിലും രോഗം പടരുന്നതായി കണ്ടെത്തി. 2 ബാങ്കുകളിൽ നിന്നുള്ള വായ്പ തിരിച്ചടയ്ക്കാനാകാതെ നടപടി നേരിടുന്നതിനിടെയാണ് ഇരുട്ടടിയായി ജയകൃഷ്ണന് രോഗം സ്ഥിരീകരിക്കുന്നത്. ചികിത്സാ ചെലവും കടബാധ്യതയും കാരണം എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് 8-ഉം 10-ഉം വയസ്സ് മാത്രമുള്ള കുട്ടികൾ അടങ്ങുന്ന കുടുംബം. ന്യൂസ് 18 കൊട്ടാരക്കര. നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. നമസ്കാരം.